തയ്യാറാക്കാം. ചിക്കൻ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ചിക്കനിൽ നന്നായിട്ടൊന്ന് വരഞ്ഞെടുക്കാം. എന്നാലും ഇതിൻ്റെ ഉള്ളിൽ മസാല കയറും, പിന്നെ നന്നായി വെന്ത് കിട്ടുകയൊക്കെ ചെയ്യൂല. ചിക്കനിൽ നന്നായിട്ട് അങ്ങ് വരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഇവന് ഈ ഒരു ചെറുനാരങ്ങ കുളിപ്പിച്ചെടുക്കണം. ചെറുനാരങ്ങ മുറിച്ച് നല്ല അടിപൊളിയായി ഇതിൻ്റെ മേത്തും അവിടെ ഇവിടെയൊക്കെ നന്നായിട്ട് ആക്കി കൊടുക്കണം. നമ്മളെ ചിക്കൻ നല്ല അടിപൊളിയായി ചെറുനാരങ്ങയിൽ കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ഒരു 20 മിനിറ്റ് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മസാല എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. മസാല ആക്കുന്നത് വളരെ സിമ്പിളാണ്. നമുക്ക് അതിന് വേണ്ടി കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, കുരുമുളക്, പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് വെളുത്തുള്ളിൻ്റെ പേസ്റ്റും കൂടെ വേണം. നമുക്ക് ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾ കുറച്ച് ഓയിലും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ചിക്കൻ സോഫ്റ്റ് ആകുന്നതിന് വേണ്ടി നമ്മൾ ഈ ഓയിൽ ചേർക്കുന്നത്. നമ്മൾ മസാല നല്ല അടിപൊളിയായി കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചിക്കനിലേക്ക് ഇതൊന്ന് തേച്ച് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. നമ്മളിതിന് മസാലയൊക്കെ തേച്ച് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനെ കുറച്ച് സമയം അങ്ങോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അടുപ്പും പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. നമ്മളെ ചിക്കൻ നമ്മളൊരു കലത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങനെ സെറ്റ് ചെയ്ത് നമുക്ക് കാണിച്ചു തരാം. അതുകൊണ്ട് ചിക്കൻ നമ്മളിങ്ങനെ തൂക്കിയിട്ടിട്ടില്ല, അത് കമ്പി വെച്ചിട്ട്. സാധാരണ ബക്കറ്റ് ചിക്കനൊക്കെ ആണെങ്കിൽ നമ്മൾ കൊള്ളിയിൽ കുത്തി നിൽക്കുക ചെയ്യല്. നമ്മൾ നന്നായി ഇങ്ങനെ തൂക്കിയിട്ട് ഇതിങ്ങനെ അടച്ചു. നമുക്കിങ്ങനെ കുക്ക് ചെയ്തെടുക്കാം.
എത്തിച്ചു കൊടുക്കണം. ബക്കറ്റ് ചിക്കനൊക്കെ ആണെങ്കിൽ ലാസ്റ്റ് നമ്മള് പൊന്തിയൊക്കെ ചിലപ്പോ കരിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ അധികം പേർക്ക് അങ്ങനെയൊക്കെ പറ്റലുണ്ട്. നമ്മള് ഈ ഒരു ചിക്കൻ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിത് ഇതുപോലെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് പൊന്തിച്ചാണ് വെന്തിനാണെന്ന് നോക്കാം. ഇവര് ഏകദേശം 10 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം, എന്തെങ്കിലും വെന്തോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ. അത് നല്ല ചെറുങ്ങനൊരു ബ്രൗൺ കളർ വെച്ച് വന്നിട്ടുണ്ട്. അതായത് നമുക്കിത് കുറച്ച് സമയം കൂടെ വേവാൻ ഇതാ വെക്കാം. നമ്മളെ ചിക്കനെ മണക്കാത്ത നമ്മളെ ജൂലി ഇവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 30 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. നമുക്കിത് നൈസായിട്ട് അങ്ങ് പൊട്ടിച്ച് നോക്കാം. നമ്മളെ ചിക്കൻ അടിപൊളി വെന്തിട്ടുണ്ട്. നമുക്കിത് കഴിച്ചു നോക്കാം. അത് നമ്മളെ ചിക്കനൊക്കെ നമ്മളിങ്ങനെ കാലൊക്കെ ഇങ്ങനെ അടന്ന് വീണിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ബ്രെഡും കുക്കുംബറും ഉള്ളിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അത് നമ്മൾ എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ ചിക്കൻ